കേരള PSC നടത്തുന്ന ഡയറി ഫാം ഇൻസ്ട്രക്ടർ കാറ്റഗറി നമ്പർ 691/2022. ഈ ഒരു എക്സാമിന്റെ ഒഫീഷ്യൽ സിലബസ് കേരള PSC വെബ്സൈറ്റിൽ റിലീസ് ചെയ്തിട്ടുണ്ട്. അതാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഏവർക്കും സായി ഗുരുവിലേക്ക് സ്വാഗതം. ഈ ഒരു എക്സാം നടക്കുന്ന ഡേറ്റ് എന്ന് പറയുന്നത് ഡിസംബർ 16 ശനിയാഴ്ചയാണ്. ഈ ഒരു എക്സാമിന് വേണ്ടിയുള്ള കൺഫർമേഷൻ നമുക്ക് ഈ മാസം 22 മുതൽ അടുത്ത മാസം 11 വരെ കൊടുക്കാവുന്നതാണ്. അപ്പൊ ഇതിന് കൺഫർമേഷൻ കൊടുക്കാത്തവർ എത്രയും പെട്ടെന്ന് കൺഫർമേഷൻ കൊടുക്കേണ്ടതാണ്. ഇതിന്റെ ഹാൾ ടിക്കറ്റ് നമുക്ക് ഡിസംബർ 2 മുതൽ അവൈലബിൾ ആവുന്നതാണ്. ഈ ഒരു എക്സാം 100 മാർക്കിന്റെ പരീക്ഷയാണ്. ഇതിന്റെ മീഡിയം ഇംഗ്ലീഷ് ആണ്. ദെൻ ഈ ഒരു എക്സാമിന്റെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത് 1.5 മണിക്കൂറാണ്. എക്സാമിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്ത ആളുകൾ 1,17,908 പേരാണ്. അപ്പൊ അത്യാവശ്യം കോമ്പറ്റീഷൻ ഉണ്ട്. +2 സയൻസും ഡിഗ്രിക്ക് ഏതെങ്കിലും ബയോളജിയോ മാത്സോ എടുത്ത കാൻഡിഡേറ്റ്സ് ആണ് നമ്മുടെ കൂടെ മത്സരിക്കാനുള്ളത്. അപ്പൊ നിങ്ങൾ ഇത്രയും പേര് പഠിക്കുന്നുണ്ട് എന്ന് ഓർത്തിട്ട് വേണം ഈ ഒരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ. ഓക്കെ, ഇനി ഇതിന്റെ ഒരു ഡീറ്റെയിൽഡ് സിലബസ് നോക്കാം. അതിനു മുമ്പ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഒന്ന് നോക്കിയാൽ ഫിസിക്സിൽ നിന്ന് 20 മാർക്ക്, കെമിസ്ട്രിയിൽ നിന്ന് 20 മാർക്ക്, ബോട്ടണി സോളജിയിൽ നിന്ന് 10 മാർക്ക് വീതം, ദെൻ മാത്തമാറ്റിക്സിൽ നിന്ന് 20 മാർക്ക്, ഡയറി സയൻസിൽ 20 മാർക്ക്, അങ്ങനെ 100 മാർക്കിന്റെ പരീക്ഷയാണിത്. അപ്പൊ കഴിഞ്ഞ 2020 ഇവിടെ IT-യും ഇംഗ്ലീഷും ഉണ്ടായിരുന്നു. 2017 GK-യും റിനൈസൻസ് ഉണ്ടായിരുന്നു. അപ്പൊ ഈ 4 സബ്ജക്ട്സുകളും ഇപ്പൊ ഇതിലില്ല. സ്പെസിഫിക് ആയിട്ടുള്ള +2 സയൻസിന് പഠിച്ചിട്ടുള്ള ഫിസിക്സ്, കെമിസ്ട്രി, ബോട്ടണി, സുവോളജി, മാത്തമാറ്റിക്സ് പ്ലസ് ഡയറി സയൻസ് ആണ് ഉള്ളത്. അപ്പൊ എല്ലാവരും നന്നായിട്ട് വൃത്തിക്ക് പഠിക്കാൻ ശ്രമിക്കുക. നമ്മളെ കയ്യിൽ ഇനി ഒരു 80ഓളം ദിവസം എണ്ണിയാൽ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പൊ നന്നായിട്ട് പഠിക്കാൻ ശ്രമിക്കാം. നമുക്ക് ഇതിന്റെ ഒരു ഡീറ്റെയിൽഡ് മാർക്ക് ഡിസ്ട്രിബ്യൂഷനും സിലബസ് കൂടെ ഒന്ന് നോക്കാം. ഫിസിക്സിന് നമ്മൾ പറഞ്ഞു 20 മാർക്കിന്റെ ചോദ്യങ്ങളാണ് നമുക്ക് പ്രതീക്ഷിക്കാം. അതിൽ ഫണ്ടമെന്റൽ ഫോഴ്സ് ഓഫ് നാച്ചറിന്ന് 1 മാർക്ക്, യൂണിറ്റ് മെഷർമെന്റ്സിന്ന് 1 മാർക്ക്, അതുപോലെ 2D 3D ലോ ഓഫ് മോഷൻ, വർക്ക് എനർജി, പവർ, മെക്കാനിക് ഓഫ് സോളിഡ്സ്, ഫ്ലൂയിഡ്സ്, ഇതിനൊക്കെ 1 മാർക്ക് ഈച്ച് ആണ് ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാം. ദെൻ തെർമോഡൈനാമിക്സ്, ഇലക്ട്രിക്കൽ പൊട്ടൻഷ്യൽ, കറണ്ട്, ഇലക്ട്രിസിറ്റി, മാഗ്നറ്റിക് എഫക്ട്, ഇലക്ട്രോമാഗ്നറ്റിക് ഇൻഡക്ഷൻ, അറ്റോമിക് ന്യൂക്ലിയസ്, സെമി കണ്ടക്ടേഴ്സ്, ഇങ്ങനെ ഇത്രയും ടോപ്പിക്സിനൊക്കെ 1 മാർക്ക് വീതമാണ് ഫിസിക്സിന്റെ ഒരു കേസ്. ഇനി കെമിസ്ട്രി എടുത്താൽ 20 മാർക്ക് കെമിസ്ട്രിയിൽ നിന്ന് ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. സ്ട്രക്ചർ ഓഫ് ആറ്റംസിന്റെ മോഡൽസ്, ബോർ മോഡല്, ദെൻ ക്വാണ്ടം മെക്കാനിക്സ് മോഡൽസ്, ഇതിനെല്ലാം കൂടെ 1 മാർക്ക് നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ കെമിക്കൽ ബോണ്ടിങ്ങിന്ന് ബോണ്ട് പാരാമീറ്റേഴ്സ്, ബോണ്ട് ലെങ്ത്തുകൾ, വാലൻസ് ബോണ്ട് തിയറി, മോളിക്കുലർ ഓർബിറ്റൽ തിയറി, ഹൈബ്രിഡൈസേഷൻ, ഹൈഡ്രജൻ ബോണ്ടിങ്, ഇതിനെല്ലാം കൂടെ 1 മാർക്ക്. ദെൻ തെർമോഡൈനാമിക്സിന്ന് 1 മാർക്ക്, ഇക്വിലിബ്രിയം 2 മാർക്ക്. ദെൻ ഓർഗാനിക് കെമിസ്ട്രിന്ന് 2 മാർക്സ് ആണ്. ഐസോമറൈസേഷൻ, നോമൻക്ലേച്ചേഴ്സ്, ദെൻ മെത്തേഡ് ആൻഡ് പ്യൂരിഫിക്കേഷൻ, ക്വാണ്ടിറ്റേറ്റീവ് അനാലിസിസ്, എല്ലാം കൂടെ കൂടിയിട്ട് 2 മാർക്സ് ആണ് ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ സൊല്യൂഷൻസിൽ നിന്നും 2 മാർക്സ്, കെമിക്കൽ കൈനറ്റിക്സിൽ നിന്ന് 2 മാർക്സും, ആൽക്കഹോൾ ആൻഡ് ഫീനോൾ. ഇനി ഓർഗാനിക് കെമിസ്ട്രിയിലോട്ട് വരുമ്പോൾ അതിൽ നിന്ന് 3 മാർക്സ് ആണ്. ക്ലാസിഫിക്കേഷൻ, നോമൻക്ലേച്ചർ, സ്ട്രക്ചർ എല്ലാം കൂടെ കൂടി 3 മാർക്സ്. അപ്പൊ കുറച്ചുകൂടെ നമ്മൾ കാര്യമായിട്ട് ഈ ഒരു ഏരിയ ഒന്ന് നോക്കണം, സ്കിപ്പ് ചെയ്യരുത്. ദെൻ ആൽഡിഹൈഡ്, കീറ്റോൺസ്, കാർബോക്സിലിക് ആസിഡിന് 2 മാർക്സ് ആണ് ക്വസ്റ്റ്യൻസ് വരാം. ഇനി അടുത്ത ബയോമോളിക്യൂൾസിന് 4 മാർക്സ് ആണ്. കാർബോഹൈഡ്രേറ്റ്സ്, പ്രോട്ടീൻസ്, എൻസൈംസ്, വൈറ്റമിൻസ്, ന്യൂക്ലിക് ആസിഡ്, ഹോർമോൺസ്, എല്ലാം കൂടെ കൂടിയിട്ട് 4 മാർക്സ്. അപ്പൊ ഇതും നോക്കാതെ പോകരുത്. അതുപോലെ ഇനി ബോട്ടണിയുടെ കേസ് എടുത്താൽ 10 മാർക്കാണ്. അതിൽ റീപ്രൊഡക്ഷൻ വരുന്നത് 2 മാർക്സ്, ബയോടെക്നിക് ആൻഡ് ആപ്ലിക്കേഷൻ 2 മാർക്സ്, എക്കോളജിന്ന് 1 മാർക്ക്, ഡൈവേഴ്സിറ്റിന്ന് 1 മാർക്ക്, സ്ട്രക്ചറൽ ഓർഗനൈസേഷൻ 1 മാർക്ക്, സെൽ സ്ട്രക്ചർ 1 മാർക്ക്, പ്ലാന്റ് ഫിസിയോളജിന്ന് 2 മാർക്സ്. ഓക്കെ, അതിൽ ഫോട്ടോസിന്തസിസും റെസ്പിറേഷനും പ്ലാന്റ് ഗ്രോത്ത് ഡെവലപ്മെന്റ് എല്ലാം കൂടെ കൂടിയിട്ട് 2 മാർക്സ് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി അതേപോലെ സുവോളജിയുടെ കേസ് വരികയാണെങ്കിൽ സുവോളജിയിൽ റീപ്രൊഡക്ഷന് 1 മാർക്കാണ്. ഇത് തന്നെയായിരുന്നു ബോട്ടണിയുടെ കേസ് അല്ലെ, 1 മാർക്ക്. ജെനറ്റിക്സിന്ന് എവല്യൂഷന് 1 മാർക്ക്, 2 മാർക്സ് ആണ്. ദെൻ ബയോളജി ആൻഡ് ഹ്യൂമൻ വെൽഫെയറിന് 1 മാർക്ക്, എക്കോളജിന്ന് 1 മാർക്ക്, ഡൈവേഴ്സിറ്റി 1 മാർക്ക്, സെൽ സ്ട്രക്ചർ 1 മാർക്ക്, ഹ്യൂമൻ ഫിസിയോളജിന്ന് 3 മാർക്സ്. അതിൽ ബ്രീത്തിങ്, ബോഡി ഫ്ലൂയിഡ്, എക്സ്ക്രീറ്ററി സിസ്റ്റം, ദെൻ അതുപോലെ ന്യൂറൽ കൺട്രോൾ, ലോക്കോമോഷൻ ഉണ്ടാകും, ദെൻ ഹോർമോൺസ്, ആ ചാപ്റ്ററിന് എല്ലാം കൂടെ കൂടിയിട്ട് 3 മാർക്സ്. അതാണ് സുവോളജിയുടെ ഒരു കേസ്. ഇനി മാത്സിന്ന്
20 മാർക്സ് നമുക്ക് പ്രതീക്ഷിക്കാം. അതിൽ സെറ്റിൽ നിന്ന് 4 മാർക്സും, പെർമ്യൂട്ടേഷൻ 1 മാർക്ക്, കോമ്പിനേഷൻസ് 1 മാർക്ക്, അതുപോലെ ഡിഫറൻഷ്യബിലിറ്റിന് ഡെറിവേറ്റീവ്സ് 1 മാർക്ക്, ടാൻജൻസിന്ന് 1 മാർക്ക്, ദെൻ പ്രോബബിലിറ്റിന്ന് 1 മാർക്ക്, ബൈനോമിയൽ തിയറത്തിന് 2 മാർക്ക്, സ്വീക്കൻസ് ആൻഡ് സീരീസിന് 3 മാർക്സ് പ്രതീക്ഷിക്കാം. ഇനി അതുപോലെ ലാസ്റ്റ് ബേസിക് ഡയറി സയൻസ്. ബേസിക് ഡയറി സയൻസിൽ ഡയറി ഡെവലപ്മെന്റ് ആൻഡ് കോപ്പറേറ്റീവ് സിസ്റ്റംസിന് 2 മാർക്സ്, മിൽക്ക് പ്രൊഡക്ഷന് 5 മാർക്സ്, മിൽക്ക് പ്രോസസിംഗ് ആൻഡ് പ്രിസർവേഷന് 5 മാർക്സ്, ഡയറി പ്രൊഡക്റ്റ് ആൻഡ് ടെക്നോളജിന്ന് 4 മാർക്സ്, ക്വാളിറ്റി കൺട്രോൾ ആൻഡ് സേഫ്റ്റി ഇൻ ഡയറി ഇൻഡസ്ട്രിന്ന് 4 മാർക്സ്. അങ്ങനെ ഇതിൽ നിന്ന് 20 മാർക്സ്, ടോട്ടൽ 100 മാർക്സിന്റെ എക്സാം ആണ്. ഇനി അവസാനം ലാസ്റ്റിലെ ഒരു റെഡിങ്ങിൽ നമുക്ക് നോട്ട് പോലെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു എക്സാമിന് topic from the detailed above അല്ലാതെ ക്വസ്റ്റ്യൻസും വരാം. The question from the other topic prescribed for the educational qualification of the post may also be appear in the question papers. അല്ലാതെ ക്വസ്റ്റ്യൻസ് നമുക്ക് വേറെ ക്വാളിഫിക്കേഷൻ പറഞ്ഞിട്ടുള്ളത് +2 സയൻസ് ആയിരിക്കണം, ഡിഗ്രിക്ക് ബയോളജിയോ മാത്സോ ഏതെങ്കിലും ഒക്കെ സ്ട്രീമിൽ പഠിച്ചവരായിരിക്കണം. There is no undertaking of the all the topic above may be covered in the question paper. ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ എന്തില്ല, എല്ലാ ക്വസ്റ്റ്യൻ ഏരിയയിൽ നിന്നും ക്വസ്റ്റ്യൻസ് വരണമെന്ന് നിർബന്ധമില്ല. ഓക്കെ, അത്രയും ഒരു നോട്ടും നമുക്ക് തരുന്നുണ്ട്. അപ്പൊ എല്ലാവരും നന്നായിട്ട് പഠിക്കാൻ ശ്രമിക്കുക. നമുക്കൊരു 80ഓളം ദിവസം നമ്മൾ മുന്നിൽ കാണുന്നുള്ളൂ. നന്നായിട്ട് പഠിക്കുക. എല്ലാം +2 ലെവലായിരിക്കും ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്നത്. ഓക്കെ, ഒരു മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നമുക്ക് കിട്ടി. സിലബസ് നമ്മുടെ കയ്യിലുണ്ട്. ഈ ഒരു സിലബസിന്റെ PDF നമ്മുടെ ടെലഗ്രാം ചാനൽ സൈഗുരുവിൽ അവൈലബിൾ ആണ്. അത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. എല്ലാവരും എന്ത് ചെയ്യണം, ഇതിന്റെ ഒരു പ്രിന്റ് നിങ്ങളുടെ കയ്യിൽ വെക്കണം, ഈ ഒരു സിലബസിന്റെ. കാരണം നമ്മൾ ഏതൊക്കെ ടോപ്പിക് കവർ ചെയ്തു എന്ന് നമുക്കൊരു ബോധം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, സോഫ്റ്റ് കോപ്പിയേക്കാൾ നല്ലത് ഹാർഡ് കോപ്പി കയ്യിൽ വെക്കുന്നതാണ്. അങ്ങനെ എല്ലാവരും വെച്ചിട്ട് നന്നായിട്ട് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാം. താങ്ക് യു.